ന്യൂസ് കേരള ഓൺലൈനിലേക്ക് സ്വാഗതം. 18-ാം നിയമസഭാ സമ്മേളനത്തിൽ ഗവർണറെ തടഞ്ഞ കോൺഗ്രസ് നേതാക്കളുടെ പ്രതിഷേധത്തിൽ ഇപ്പോൾ നടപടി സ്വീകരിക്കില്ലെന്ന് സ്പീക്കർ പറഞ്ഞു. സംഭവിക്കാൻ പാടില്ലാത്ത നടപടിയാണ് സംഭവിച്ചത്. ഗവർണറെ തടയുന്ന രീതിയിലേക്ക് പ്രതിപക്ഷാംഗങ്ങൾ പോകരുതെന്നായിരുന്നു തൻ്റെ അഭിപ്രായമെന്നും പി ശ്രീരാമകൃഷ്ണൻ പറഞ്ഞു. വാച്ച്മാൻ വാർഡിനോട് ബലപ്രയോഗം നടത്താൻ ആവശ്യപ്പെട്ടിട്ടില്ല, വഴിയൊരുക്കാനാണ് പറഞ്ഞത്. മറിച്ചൊരു പരാതി ഉണ്ടെങ്കിൽ പരിശോധിക്കും. നയപ്രഖ്യാപന പ്രസംഗത്തിൽ ഗവർണറുടെ വിയോജിപ്പ് രേഖകളിൽ ഉണ്ടാകില്ലെന്നും അദ്ദേഹം തിരുവനന്തപുരത്ത് പറഞ്ഞു. പ്രതിപക്ഷം സമർപ്പിച്ച പ്രമേയം ചട്ടപ്രകാരം നിലനിൽക്കുന്നതാണെന്നും സ്പീക്കർ പറഞ്ഞു. നിയമസഭയിലെത്തിയ ഗവർണറെ പ്രതിപക്ഷ അംഗങ്ങൾ തടഞ്ഞിരുന്നു. പ്രതിപക്ഷാംഗങ്ങൾ സഭയുടെ നടുത്തളത്തിൽ വഴിയടച്ച് ഗവർണറെ തടഞ്ഞുകൊണ്ട് പ്രതിഷേധിക്കുകയായിരുന്നു. ഗവർണർ പ്രധാന കവാടത്തിന് മുന്നിൽ എത്തിയപ്പോൾ തന്നെ പ്രതിപക്ഷാംഗങ്ങൾ നടുത്തളത്തിലിറങ്ങി പ്രതിഷേധിക്കാൻ ആരംഭിച്ചു. ഗവർണർ ഗോ ബാക്ക് മുദ്രാവാക്യങ്ങളുമായാണ് പ്രതിപക്ഷം പ്രതിഷേധിച്ചത്. ഗവർണറെ തിരിച്ചു വിളിക്കുക എന്ന വലിയ ബാനറും പ്ലക്കാർഡുകളുമായാണ് പ്രതിപക്ഷാംഗങ്ങൾ സഭയിലെത്തിയത്. പിന്നീട് നിയമസഭയുടെ പുറത്താണ് പ്രതിഷേധം തുടർന്നത്. രാവിലെ 10 മിനിറ്റോളം പ്രതിപക്ഷം ഗവർണറെ തടയുകയും തുടർന്ന് സഭ ഇന്നുവരെ കാണാത്ത നാടകീയ സംഭവങ്ങൾക്ക് വഴിവെക്കുകയും ചെയ്തിരുന്നു. സഭയിലേക്ക് സ്പീക്കറും മുഖ്യമന്ത്രിയുമായി ചേർന്ന് സ്വീകരിച്ചാനയിച്ച ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാനെ ബാനറുകളും പ്ലക്കാർഡുകളുമായി പ്രതിപക്ഷാംഗങ്ങൾ തടയുകയായിരുന്നു. എതിർപ്പുണ്ടെങ്കിലും മുഖ്യമന്ത്രിയുടെ അപേക്ഷ പരിഗണിച്ച് അദ്ദേഹത്തോടുള്ള ബഹുമാന സൂചകമായി 18-ാം ഖണ്ഡിക വായിക്കുകയാണെന്ന് ഗവർണർ പറഞ്ഞു. ഗവർണർ വായിച്ചപ്പോൾ ഭരണപക്ഷം ഹർഷാരവങ്ങളോടെയായിരുന്നു സ്വീകരിച്ചത്. എന്നാൽ മുഖ്യമന്ത്രി കാലു പിടിച്ചുവെന്നും അതിനാലാണ് ഗവർണർ പ്രസംഗം വായിച്ചതെന്നും പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തല ആരോപിച്ചിരുന്നു. ലാവ്ലിൻ കേസിൽ നിന്ന് രക്ഷപ്പെടാനുള്ള പിണറായി വിജയന്റെ നീക്കമാണ് പിന്നിലെന്നും ചെന്നിത്തല കുറ്റപ്പെടുത്തിയിരുന്നു. പൗരത്വ നിയമത്തിനെതിരെ 18-ാം ഖണ്ഡിക വായിക്കില്ലെന്ന് നേരത്തെ ഗവർണർ പറഞ്ഞിരുന്നു. പൗരത്വ നിയമത്തിനെതിരായ 18-ാം ഖണ്ഡിക വായിക്കില്ലെന്ന് നേരത്തെ ഗവർണർ പറഞ്ഞിരുന്നെങ്കിലും സർക്കാരിൻ്റെ വീക്ഷണം എന്ന നിലയിൽ വായിക്കുകയായിരുന്നു. പൗരത്വ നിയമ ഭേദഗതിക്ക് എതിരായ 18-ാം ഖണ്ഡിക വായിക്കില്ലെന്ന് നേരത്തെ തന്നെ സർക്കാരിനെ രേഖാമൂലം അറിയിക്കുക വഴി ഒരു പോരിനില്ലെന്ന് ഗവർണർ നിലപാടെടുക്കുകയായിരുന്നു. ഗവർണറുടെ നടപടിയിൽ പ്രതിപക്ഷം സർക്കാരിനും ഗവർണർക്കുമെതിരെ രൂക്ഷ വിമർശനമായിരുന്നു ഉയർത്തിയത്.